അസ്സലാമലൈക്കും വെൽക്കം ടു ഹലാൽ പ്ലേറ്റ്. ഞാൻ മിൻഹ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി മാർബിൾ കേക്ക് റെസിപ്പി ആയിട്ടാണ്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വളരെ സോഫ്റ്റും അതുപോലെ തന്നെ നല്ല സ്പോഞ്ചിയുമായിട്ടുള്ളൊരു അടിപൊളി കേക്കാണ്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ? അപ്പോൾ അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒപ്പം കാണുന്ന ബെൽ ഐക്കണിൽ കൂടി ക്ലിക്ക് ചെയ്യുക. വളരെ കുറച്ച് സമയം കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന കേക്കാണിത്. കുറച്ച് ഇൻഗ്രീഡിയൻസും മതി കേട്ടോ. അപ്പോൾ പ്രഷർ കുക്കറിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മളുടെ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൈദ ഫ്ലോറാണ് എടുക്കുന്നത്. ഒരു കപ്പ് അളവിലാണ് മൈദ എടുക്കേണ്ടത്. അപ്പോൾ ഗ്രാം കണക്ക് പറയുകയാണെങ്കിൽ 250 ഗ്രാം. ഇത് നല്ലോണം അരിച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കാം, 1 സ്പൂൺ അളവിൽ. നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിത് ഇടുന്നില്ല ബേക്കിംഗ് പൗഡർ. ഇനി നമുക്കിതിലോട്ട് മിൽക്ക് പൗഡർ ആഡ് ചെയ്യാം. ഈ മിൽക്ക് പൗഡറും ഇല്ലെങ്കിൽ മിൽക്ക് ആഡ് ചെയ്താലും മതി. പക്ഷേ മിൽക്ക് പൗഡർ ആണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. അപ്പം മാക്സിമം മിൽക്ക് പൗഡർ തന്നെ ഇടാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് നമുക്ക് ഇനി ഒരു ഭാഗത്തോട്ട് മാറ്റി വെച്ചിട്ട് നമ്മളുടെ എഗ് മിക്സ് ഇവിടെ തയ്യാറാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 3 മുട്ടയാവാം. ഇത് നല്ലോണമൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എഗ്ഗിൻ്റെ സ്മെല്ല് അത്ര ഇഷ്ടമില്ലാത്തവർക്ക് 2 മുട്ട എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വാനില എസെൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 1 സ്പൂൺ അളവിലാണ് വാനില എസെൻസ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് കൂടി പോകാൻ പാടില്ല, കേക്കിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ എഗ്ഗിൻ്റെ സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാനില എസെൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചേർത്തിട്ട് നല്ലോണമൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്കതിലോട്ട് ഷുഗർ ആഡ് ചെയ്യാം. ഞാനിവിടെ പൗഡേർഡ് ഷുഗറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് 1/2 കപ്പ് അളവിലാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. മധുരമനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം, അതിനൊരു കുഴപ്പമില്ല. അപ്പോൾ നമ്മളുടെ എഗ് മിക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസിലോട്ട് ഇത് കുറേശ്ശെ ആയിട്ട് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് നമ്മൾ നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസി ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ മിൽക്കൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഒരു വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ കുറച്ച് ആഡ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ല, എൻ്റെ നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ക്രീമിയായി വന്നാലേ ഉള്ളൂ നമ്മളുടെ കേക്ക് കറക്റ്റ് ആവുക. നമ്മളുടെ ബാറ്ററി സെറ്റായി വന്നാലേ ഉള്ളൂ കേക്കിനും ആ ഒരു ടേസ്റ്റ് കിട്ടുക, നല്ല സോഫ്റ്റ്നെസ്സൊക്കെ. ഇനി നമ്മളിതിലോട്ട് വെജിറ്റബിൾ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ ഞാനിവിടെ 2 സ്പൂൺ അളവിലാണ് വെജിറ്റബിൾ ഓയിൽ ആഡ് ചെയ്യുന്നത്. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യരുത്, നമ്മളുടെ കേക്കിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെട്ടു പോകും കേട്ടോ. ഇനി നമ്മൾ ഈ കേക്ക് ബാറ്റർ 2 സെക്ഷനായി തിരിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിൽ നിന്ന് കുറച്ചെടുത്ത് വേറൊരു ബൗളിലോട്ട് മാറ്റിയിട്ട് ഇതൊരു ചോക്ലേറ്റ് ഫ്ലേവറാക്കി എടുക്കണം. നമ്മൾ വേറെ ബൗളിലോട്ട് മാറ്റിയതില്ലേ, അതൊരു ചോക്ലേറ്റ് ഫ്ലേവറാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി അത് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലോട്ട് കൊക്കോ പൗഡർ ആഡ് ചെയ്യാം. ഞാനിവിടെ 4 സ്പൂൺ അളവിലാണ് കൊക്കോ പൗഡർ എടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ല, ഇത് നല്ലോണം മിക്സ് ചെയ്ത് ഇത് നല്ലൊരു ചോക്ലേറ്റ് ക്രീമാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല ക്രീമിയായി വരണം കേട്ടോ. അത് മിക്സ് ചെയ്ത് നല്ല ഇളക്കിയാൽ നല്ലോണം ആയി വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ല, 2 എണ്ണം ഞങ്ങളുടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് വന്നിട്ട് ചോക്ലേറ്റിൻ്റെതും മറ്റേത് നമ്മളുടെ വൈറ്റ് ക്രീമും നേരത്തെ തയ്യാറാക്കിയത്. നമുക്ക് ഫ്ലെയിം ഓണാക്കിയിട്ട് നമ്മളുടെ കുക്കറിലോട്ട് ഡയറക്റ്റ് ഹീറ്റ് പോകാതിരിക്കാൻ വേണ്ടി താഴെ എന്തെങ്കിലും ഒരു പാനൊക്കെ വെക്കാം കേട്ടോ. നമ്മളുടെ കുക്കറിൽ ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ബാറ്റർ കുറച്ച് കുറച്ചായിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് വൈറ്റ്, പിന്നെ നമ്മളുടെ ചോക്ലേറ്റ് ക്രീം, പിന്നെ വീണ്ടും നമ്മളുടെ ഈ വൈറ്റ് ക്രീം, വൈറ്റ് ബാറ്റർ, പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ചും കൂടി ചോക്ലേറ്റ് ക്രീം. അങ്ങനെ നമ്മളുടെ ബാറ്റർ ഓരോന്നോരോന്നായിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. കണ്ടില്ല, ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നല്ല ഒരു ചോക്ലേറ്റിൻ്റെയും ഒരു 2 കളറിൻ്റെ ഒരു കോംബോ ആയിരിക്കും നമ്മളുടെ ഈ കേക്ക്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിരിക്കും, കാണാൻ നല്ല ലുക്കും ഉണ്ടാകും കേട്ടോ. അപ്പോൾ കണ്ടില്ല, ഇതുപോലെ ആക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതാ നമ്മളുടെ ബാറ്ററൊക്കെ നമ്മൾ ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ഒരു ഡിസൈൻ വരച്ച് കൊടുക്കാം നമ്മളുടെ മേലെ, കേക്കിൻ്റെ മേലെ. അപ്പോൾ നമ്മൾ എന്ത് ഡിസൈൻ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ വരച്ചെടുക്കാം. അപ്പോൾ ഒരു സ്ക്വീസോ ഒരു ടൂത്ത് പിക്ക് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നമ്മൾ ഡിസൈൻ എടുക്കാം. അപ്പോൾ ഞാനൊരു ചെറിയൊരു ഫ്ലവർ പോലെ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റും, നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയുണ്ടാവില്ല നമ്മളെ കേക്ക് എത്രത്തോളം സോഫ്റ്റായി വരുന്നത്. ഇനി നമ്മളിതൊരു 30 to 40 മിനിറ്റ്സ് വരെയാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നടുവിലൊന്ന് തുറന്ന് നോക്കിയിട്ട് ആയിട്ടില്ല തോന്നുകയാണെങ്കിൽ വീണ്ടും വെക്കാം. അപ്പോൾ നമ്മൾ
തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്നു നോക്കുന്നുണ്ട്. കേക്ക് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്, നല്ലവണ്ണം ആയിട്ടുണ്ട്. ഉള്ളിൽ ഞാൻ ഇപ്പോൾ കുത്തി നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാർബിൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കേക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കേക്കാണ്. അപ്പോൾ 4 മണിക്കൊക്കെ കഴിക്കാൻ പറ്റും, പിന്നെ ബർത്ത്ഡേക്കൊക്കെ ആണെങ്കിലും ഇത് യൂസ് ചെയ്യാം. നല്ലൊരു കേക്കാണ്. അപ്പോൾ നിങ്ങൾ ക്രീം കേക്ക് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കേക്കാണിത്. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല നല്ല റെസിപ്പീസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്കും ഷെയറൊന്നും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളുടെ ഫുഡ് അനുസരിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാവുന്നതാണ്, ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എന്താണ് നിങ്ങളുടെ എന്ത് ഒപ്പീനിയൻസ് ആണെങ്കിലും അത് സജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഹലാൽ പ്ലേറ്റർ എന്ന് പറഞ്ഞ പേജ് ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ ഒക്കെ ലിങ്കൊക്കെ നമ്മൾ ആ പേജിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ടാറ്റാ, ബൈ ബൈ.